ഇത് നമ്മുടെ കോഴിക്കോടാണ്. ഈ കാണുന്നത് നമ്മുടെ കോഴിക്കോടിൻ്റെ കടലാണ്. ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അധിനിവേശത്തിൻ്റെ ചിത്രം അടയാളപ്പെടുത്തിയതാണ് ഈ കടൽത്തീരമെന്ന് പറയാം. അറബികളുടെ വ്യാപാരക്കപ്പലും പറങ്കികളുടെ പടക്കപ്പലും ഒക്കെ നങ്കൂരമിട്ടത് ഇവിടെയാണ്. പറങ്കികളുടെയും കുഞ്ഞാലിമരക്കാരുടെയും ഏറ്റുമുട്ടലുകളും സ്വാതന്ത്ര്യ സമരഭടന്മാർ ചിന്തിയ ചോരയുടെ കഥയും ഒക്കെ ഇവിടെ എത്തുന്ന കുരുന്നുകൾക്ക് ഈ കടൽത്തീരകൾ പറഞ്ഞുകൊടുക്കുന്നുണ്ടാവും. ഇന്ന് ഇവിടെ കരിങ്കലിൽ തീർത്ത നിരവധി വിസ്മയങ്ങൾ ഇവിടെ എത്തുന്നവർക്ക് കാണാൻ വേണ്ടി ഒരുക്കി വച്ചിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചയാണ്. ഈ കാഴ്ചകളൊക്കെ കാണാനും ആസ്വദിക്കുവാനുമായി ധാരാളം ആളുകൾ നിത്യവും ഇവിടേക്ക് എത്തുന്നുണ്ട്. സന്ധ്യാസമയത്ത് ഈ കടൽത്തീരത്ത് എത്തുന്നവർക്ക് ഈ കടൽത്തിരകൾ നിശബ്ദമായി ഒരുപക്ഷെ പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവാം, ചിലരത് കേൾക്കുന്നുമുണ്ടാവാം. കടൽത്തീരം കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടിൻ്റെ മറ്റൊരു വിസ്മയം ഈ മിഠായി തെരുവാണ്. മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കഥാകാരൻ എസ് കെ പൊറ്റക്കാടിൻ്റെ തെരുവിൻ്റെ കഥ ഇവിടെ പുനർജനിക്കുകയാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതികളൊക്കെ തന്നെ മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ തെരുവിൻ്റെ കഥയിലെ നിരവധി നിരവധി സംഭവങ്ങൾ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ഭാഷ, ആ രചനാ വൈഭവം, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, അവ കൊണ്ട് അദ്ദേഹം നെയ്തൊരുക്കിയിരിക്കുന്ന മനോഹരങ്ങളായിട്ടുള്ള വാചകങ്ങൾ, ഇവയൊക്കെ ഇന്നും നമ്മൾ ഈ ചുവരുകളിൽ നിന്ന് അതിശയത്തോടെ വായിച്ചെടുക്കാറുണ്ട്. നമുക്കറിയാം, ചില പുരാണ കഥാപാത്രങ്ങൾ, ഇതിഹാസ നായകന്മാരൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. അതുപോലെ നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന എസ് കെയുടെ അനേകം കഥാപാത്രങ്ങളിലൊന്നാണ് ഇത്. ഓമഞ്ചി, ഒരു കാലൻ കുടയും അതുപോലെ തന്നെ പുറത്തേക്ക് നീട്ടുന്ന നാവും എപ്പോഴും ഭക്ഷണത്തിനോടുള്ള ആർത്തിയുമായിട്ട് ഈ തെരുവിൽ നടന്ന് ജീവിച്ച ഓമഞ്ചി എന്ന കഥാപാത്രം. പിന്നീട് നമ്മൾ എസ് കെയുടെ നിരവധി കഥാപാത്രങ്ങളെ ഈ തെരുവിൻ്റെ ചുവരിൽ കാണും. അദ്ദേഹത്തിൻ്റെ മനോഹരങ്ങളായിട്ടുള്ള വാചകങ്ങൾ, പുസ്തകത്തിലെ അടയാളപ്പെടുത്തലുകൾ ഒക്കെ നമുക്ക് ഈ ചുമരുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഇവയൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ നാം നമ്മുടെ പഴയ കാലത്തേക്ക്, കൗമാരക്കാലത്തേക്കോ യൗവനകാലത്തേക്കോ ഒക്കെ അങ്ങനെ സഞ്ചരിക്കും. അതിലൂടെ എസ് കെയുടെ ഭാഷയിലൂടെ നമ്മൾ മറന്നുപോയ പല സംഭവങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയും ചെയ്യും. അത്ര മനോഹരമായിട്ടാണ് ഈ തെരുവ് ഇങ്ങനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എസ് കെ പൊറ്റിക്കാട്ട് എന്ന എഴുത്തുകാരൻ ഓരോ മലയാളികൾക്കും വിസ്മയമാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം ഡി വാസുദേവൻ നായർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വായനയുടെ മാധുര്യം വേണ്ടുവോളം വാരിത്തന്ന് എന്നെ വിരുന്നൂട്ടിയ എഴുത്തുകാരനാണ് എസ് കെ പൊറ്റിക്കാട്ട് എന്ന്. അതെ, ഈ തെരുവ് ഇന്നും മധുരത്തിൻ്റെ തെരുവാണ്. സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന എസ് എം സ്ട്രീറ്റ്, അഥവാ നമ്മുടെ സ്വന്തം മിഠായി തെരുവ്. കോഴിക്കോടൻ ഹൽവയുടെ നിറപ്രൗഢിയും രുചിയും ശുദ്ധിയും ഗന്ധവും ഒക്കെ ഇഴചേർന്ന ഒരു തെരുവാണ് ഇത്. പുതിയ തലമുറ ഇത് കാത്തുസൂക്ഷിക്കുന്നു. ഒപ്പം പുത്തൻ തലമുറയ്ക്ക് വേണ്ടി മനോഹരങ്ങളായിട്ടുള്ള, കമനീയമായിട്ടുള്ള വസ്ത്രങ്ങൾ ഈ തെരുവിൽ ഒരുക്കി വച്ചിരിക്കുന്നു. വസ്ത്രങ്ങളുടെയും മറ്റ് പല ഉൽപ്പന്നങ്ങളുടെയും നിരവധി കച്ചവട കേന്ദ്രങ്ങളും ഇന്ന് ഈ തെരുവിലുണ്ട്. അങ്ങനെ ഈ മിഠായി തെരുവ് എപ്പോഴും സജീവമാണ്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും നിരവധി പേർ ഈ മധുരഭൂമിയിലേക്ക്, മിഠായി തെരുവിലേക്ക് എത്തുന്നു. അവരെല്ലാവരും ഇത് കണ്ടു കഴിയുമ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നു, ഐ ലവ് കോഴിക്കോട്, ഞാൻ കോഴിക്കോടിനെ സ്നേഹിക്കുന്നു, ഹൃദയത്തോട് ചേർത്ത് സ്നേഹിക്കുന്നു.